ഹലോ, നമസ്കാരം. റാഫ് ഡയറക്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സേഫ് അല്ലേ? ഞങ്ങൾ കുറച്ച് കാലമായിട്ട് വീഡിയോ ചെയ്തിട്ട്, ഓരോ 1.5 മാസമായി വീഡിയോ ചെയ്തിട്ട്. സൂര്യയുടെ അച്ഛൻ നമ്മളെ വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലും സങ്കടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ, കുറേ നാളുകൾക്ക് ശേഷം കാണാണ്. ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു ഡ്രിങ്കാണ് ചെയ്യുന്നത്. ഈ കൊറോണ കാലത്ത് ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടുള്ള ഒരു ഡ്രിങ്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ തുടർന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ തുടർന്ന് കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. ഇമ്മ്യൂണിറ്റി ഡ്രിങ്ക് അല്ലെങ്കിൽ ഇത് കുറുക്കിയെടുക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ കഷായം എന്നും പറയാം. അപ്പം ഈ കൊറോണയോ അതേപോലെ വൈറൽ ഫീവേഴ്സ് വരുന്നതിന് മുന്നെയോ അതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെയാണ് ഇത് സാധാരണ കഴിക്കാറ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി വീട്ടിലുള്ള സാധാ ഇൻഗ്രീഡിയൻസ് മതി. അതിന് വേണ്ടിയിട്ട് ഒരു ലെമണാണ്, ഒരു ഫുൾ ലെമൺ സ്കിന്നോട് കൂടെ എടുക്കുന്നുണ്ട്. അതേപോലെ ജിഞ്ചർ, ഒരു 2 സ്മോൾ പീസ് ജിഞ്ചർ എടുക്കുക, അത് ചെറുതാക്കി മുറിച്ചെടുക്കുക. അതേപോലെ ഈ ക്ലോവില്ലേ, ഗ്രാമ്പൂ എന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഒരു 2 എണ്ണം. പിന്നെ മഞ്ഞൾപ്പൊടി, നാട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ആ നല്ല മഞ്ഞൾപ്പൊടി എടുക്കുക. അല്ലാത്തവർക്ക് അല്ലാത്ത മഞ്ഞൾപ്പൊടി വെച്ചിട്ട് നമുക്ക് ഈ കഷായം ഉണ്ടാക്കി നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, സ്റ്റോർ ചെയ്യാം. അതേപോലെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഇത് പ്രൂവൺ ആണെന്നാണ് പറയുന്നത്. അതേപോലെ നല്ലതാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് ഗൾഫിലെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതായത് അവർ ചിലർക്ക് കൊറോണ വന്ന് പോയവർക്കൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് ഈ സ്മെല്ല് വരുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ ഫാസ്റ്റായിട്ട് റിക്കവർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇതൊരു ഉറപ്പായിട്ടും ഹെൽത്തിയാണ്, അതേപോലെ എഫക്റ്റീവുമാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു 1.5 പീസ് ജിഞ്ചർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒരു ചെറുനാരങ്ങ വിത്ത് സ്കിന്ന് ഒരു 8 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ഗ്രാമ്പൂ എടുത്തിട്ടുണ്ട്. ഇനി 1 ലിറ്റർ വെള്ളത്തിലാണ് ഇതാക്കുന്നത്. ഈ 1 ലിറ്റർ കുറുക്കി അത് 1/2 ലിറ്റർ ആക്കിയിട്ട് മാറ്റണം. അത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്. മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇതിൽ കാണിച്ചില്ല, അത് ഇടുമ്പോൾ കാണിക്കാം. അപ്പോൾ അത് പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് 1 ലിറ്റർ വെള്ളം കറക്റ്റായിട്ട് മെഷർ ചെയ്ത് ഒഴിക്കാം. ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ സ്കിന്ന് അടക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലെമൺ ഒരു 8 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇടാം. അതേപോലെ 2 ഗ്രാമ്പൂ, ഈ 1.5 പീസ് ജിഞ്ചർ മുറിച്ച് വെച്ചതാണ്. ഇനി 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇടാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് പിന്നെ സിമ്മാക്കി കുറുകി ഇതിൻ്റെ ലെവൽ ഏകദേശം 1/2 ക്വാണ്ടിറ്റി ആവുന്ന സമയത്ത് എടുക്കാം. ഇതിൽ വേറെ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, സോൾട്ടും ഒന്നുമില്ല, ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ഫ്ലേവർ കുറച്ച് ഭയങ്കര ഡ്രൈ ആയിരിക്കും, ജിഞ്ചറും ക്ലോവൊക്കെ ആക്കിയതുകൊണ്ട് ഹെൽത്തിയാണ് സംഭവം. കുഞ്ഞാണ് ഇളക്കുന്നത്. പിന്നെ യെല്ലോ മിൽക്ക് നന്നായിട്ട് കുടിക്കുന്ന ആളാണ്, കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ അതിൽ എഫക്റ്റ് ഉണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പനിയൊക്കെ വരുന്ന സമയത്ത് മഞ്ഞളും നാരങ്ങയൊക്കെ എല്ലാതരം അസുഖത്തിനും അതേപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ, ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണ് മഞ്ഞളും അതേപോലെ ലെമണും വെളുത്തുള്ളി. അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് സിമ്മിൽ വെക്കാം. അങ്ങനെ തിളച്ച് നന്നായിട്ട് കുറുകട്ടെ. അപ്പോൾ അത് നന്നായിട്ട് സൈസ് റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ സ്മെല്ലിൽ മെയിനായിട്ടും ജിഞ്ചറിൻ്റെയും മഞ്ഞളുടെയും അതേപോലെ കറാമ്പൂൻ്റെ സ്മെല്ല് എടുത്ത് വരുന്നുണ്ട്.
അപ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി ഇതെല്ലാം ഊറ്റിയെടുക്കാം. ഇനി ഇത് അരിച്ചെടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് അത്രയും ഉണ്ട്, ചണ്ടികൾ. അപ്പോൾ ഇത് കളയാം. ഇത് എന്നിട്ട് നന്നായിട്ട് സ്റ്റോർ ചെയ്യാം. ഇത് ഒരു 1/2 ലിറ്ററേ ഉള്ളൂ. കൂടുതൽ ഉണ്ടാക്കുന്നവർക്ക് കൂടുതലായിട്ടും ഇതേ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നിങ്ങളുടെ ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഡെയിലിയും കുറച്ച് കുടിച്ചാൽ നന്നായിരിക്കും. അങ്ങനെ നമ്മൾ ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയാണ്. യമ്മിയും ടേസ്റ്റിയൊന്നുമില്ല, ഹെൽത്തിയാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണെന്നാണ് കുറേ പേരും മിക്കവാറും ആൾക്കാർ അവകാശപ്പെടുന്നത്. അത് റിയൽ ലൈഫിൽ യൂസ് ചെയ്തിട്ടുള്ള ഇതാണ്. വെറുതെ പബ്ലിക്കായി കണ്ടതല്ല, പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാർ ഇത് കണ്ടതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തുടങ്ങുന്ന പ്രോത്സാഹിപ്പിക്കുക. അതുവരേക്കും ഗുഡ് ബൈ.